സംസ്ഥാനത്തെ ആകെനിറക്കിയ കൊല്ലം കളക്ടറേറ്റ് സ്ഫോടന കേസിൽ സുപ്രധാനമായിട്ടുള്ള വിധിയാണ് ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കേസിലെ ആദ്യ മൂന്ന് പ്രതികളായിട്ടുള്ള അവർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അവർക്കുമേൽ യു എ പി ഐ നിലനിൽക്കും എന്നുള്ള തീരുമാനം കൂടി കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. നാളെയാണ് അവർക്കുള്ള ശിക്ഷ വിധി പ്രഖ്യാപിക്കുക. യു എ പി ഐ ചുമത്തുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ജീവപര്യന്തം നൽകണം എന്നുള്ളൊരാവശ്യമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ചത്. യു എ പി എ സെക്ഷൻസ് 16B, 18, 20 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യവും അതോടൊപ്പം ഇന്ത്യൻ ശിക്ഷാനിയമം 307, 324, 427 അതോടൊപ്പം സെക്ഷൻ 4 of Explosive Substances Act, സെക്ഷൻ 3A of PDPP Act എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളാണ് പ്രതികൾക്ക് 1 മുതൽ 3 വരെ പ്രതികൾക്ക് എതിരായിട്ട് കുറ്റം തെളിഞ്ഞിട്ടുള്ളത്. കൊല്ലം കളക്ടറേറ്റ് ബോംബ് സ്ഫോടന കേസ് ഭീകരവാദ പ്രവർത്തനമാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ പ്രതികൾക്ക് ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കും പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. ഒപ്പം തന്നെ ഈ കേസിലെ നാലാം പ്രതിയായിട്ടുള്ള ഷംസുദ്ദീനെ കോടതി വെറുതെ വിട്ടു. അതിൽ പറയുന്ന പ്രധാന കാരണം ഈ പ്രതികൾ തമ്മിലുള്ള ബന്ധപ്പെടുന്നതിന് വേണ്ടിയുള്ള തെളിവുകൾ പോലീസിന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ മൂന്ന് പ്രതികളോടും പലവിധ ചോദ്യങ്ങൾ ഇന്ന് കോടതി ചോദിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ്. ആ ഭരണഘടനയെ അംഗീകരിക്കുന്നു എന്നുള്ള കാര്യം കോടതിയിൽ ഈ പ്രതികൾ പറഞ്ഞു. ഒപ്പം തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഇനി പങ്കെടുക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നുള്ള മറുപടിയാണ് നൽകിയത്. അങ്ങനെയൊക്കെയുള്ള വാദങ്ങൾക്ക് ശേഷമാണ് വിധി പറയാനായി നാളത്തേക്ക് കേസ് മാറ്റിയത്. June 2016 ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് തൊഴിൽവകുപ്പിൻ്റെ ഒരു ഉപയോഗശൂന്യമായ ജീപ്പ് ഉണ്ടായിരുന്നു. ആ ജീപ്പിനുള്ളിൽ ഒരു ചോറ്റുപാത്രത്തിൽ ബോംബ് സ്ഥാപിക്കുകയായിരുന്നു. 10:55 ഉഗ്രശബ്ദത്തോടുകൂടി ആ ബോംബ് പൊട്ടുന്നു. അതിനുശേഷം പലവിധത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തി. ഈ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള കരീം രാജയാണ് ബോംബ് സ്ഥാപിച്ചത്. അതിനുവേണ്ടിയുള്ള പ്രേരണ നൽകിയത് ഒന്നാം പ്രതിയാണ്. ഒപ്പം തന്നെ ബിടെക് ബിരുദധാരിയായിട്ടുള്ള മൂന്നാം പ്രതിയും ഇതിൽ ഈ കേസിൽ പ്രധാനമായിട്ടുള്ള പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ള പോലീസിൻ്റെ കണ്ടെത്തൽ കോടതി അംഗീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ കേസ് അതിൽ മൂന്ന് പേർ കുറ്റക്കാരാണെന്നും അവർക്ക് മേൽ യു എ പി എ നിലനിൽക്കും എന്നുള്ള തീരുമാനത്തിലേക്ക് കോടതി എത്തിയത്. കൊല്ലത്തുനിന്ന് ക്യാമറമാൻ ബോണിയ വർഗീസിനൊപ്പം കണ്ണൻ നായർ, മാതൃഭൂമി ന്യൂസ്.